ഹായ് എവരിവൺ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹോം മെയ്ഡ് KFC ചിക്കനാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടത് നമുക്കൊരു 250 ഗ്രാം ചിക്കനാണ്. അത് കഴുകി വൃത്തിയാക്കി എടുത്ത ചിക്കനാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു 8 സ്പൂൺ കേർഡാണ്, തൈര്. അത് നമുക്ക് ഈ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. അളവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് 8 സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ചെയ്ത് വെച്ചതാണ്. അത് നമുക്ക് 1 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഉപ്പാണ്. അത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ കുഴച്ചെടുക്കാം. കുഴച്ചതിന് ശേഷം നമുക്ക് ഇനി 1/2 സ്പൂൺ വിനെഗർ ആഡ് ചെയ്യാനുണ്ട്. വിനെഗറിന് പകരം ലെമൺ ജ്യൂസ് ആയാലും യൂസ് ചെയ്യാം. ലെമൺ ജ്യൂസ് ആയിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. നല്ലപോലെ കുഴച്ച് എടുക്കാം. നല്ലപോലെ കുഴച്ചെടുത്ത് നമുക്കൊരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ 2 മണിക്കൂർ വെക്കാൻ ക്ഷമയില്ലാത്തവർക്ക് അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചെടുത്താലും മതി. നല്ലപോലെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനി വേണ്ടത് ആ ഫ്രിഡ്ജിലിരിക്കുന്ന സമയം കൂടെ നമുക്ക് കോട്ടിങ്ങിനുള്ളത് ശരിയാക്കി എടുക്കാം. അതിന് വേണ്ടത് 1 കപ്പ് മൈദയ്ക്ക് 1/2 കപ്പ് കോൺഫ്ലവർ ആണ്. ഞാനത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിനി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് 1/2 കപ്പ് ഓട്സ് ആണ്. അത് കുറേശ്ശെയായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ കുറേശ്ശെയായിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ചിക്കനിൽ നമ്മൾ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോട്ടിങ്ങിന് ഉപ്പിടുമ്പോൾ കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ കൂടിപ്പോവും. ഇനി 1 സ്പൂൺ കാശ്മീരി ചില്ലി, കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി ആഡ് ചെയ്യുന്നത്. ഇനി 1/4 സ്പൂൺ ഗരം മസാല പൗഡർ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ മൊത്തം ഓട്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് ഇനി നമുക്കൊരു മുട്ട വേണം. ഒരു മുട്ട പൊട്ടിച്ചിടാം. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്തത് പുറത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലേക്ക് മുക്കിയെടുക്കാം. ഓരോ പീസ് എടുത്ത് മുക്കിയെടുക്കാം. അപ്പോൾ കോട്ടിങ് നല്ലപോലെ പിടിക്കണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് മുട്ടയിൽ മുക്കുന്നത്. ഇനി നമുക്ക് മുട്ടയിലേക്ക് മുക്കിയെടുക്കാം. ഡബിൾ ഡിപ്പ് ചെയ്യണം. നല്ലപോലെ കോട്ടിങ് പിടിക്കാനാണ് ഡബിൾ ഡിപ്പ് ചെയ്യുന്നത്. നമുക്കിനി മുട്ടയിൽ മുക്കിയതിന് ശേഷം ഒന്നും കൂടെ മിക്സിയിൽ മുക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട്. ഒന്നും കൂടെ മിക്സിയിൽ മുക്കിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ നമ്മൾ മുക്കിയെടുക്കാം. നല്ല കോട്ടിങ് മിക്സ് പോലെ എടുത്തിട്ടുണ്ട്. ഇനി ഓരോ പീസും ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് മുക്കിയെടുക്കാം.
നമ്മളെല്ലാം ഇതുപോലെ മുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം എല്ലാം വറുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നത് പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇടയ്ക്ക് KFCയിലൊന്നും പോകാൻ ടൈമില്ല, അങ്ങനെ ഇല്ലാത്തവർക്കൊക്കെ വേഗം വീട്ടിലുണ്ടാക്കി കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ആയി വരുന്നുണ്ട്. നമുക്കിനിത് വറുത്ത് കോരാം. ഞാനൊരു പ്ലേറ്റ് വെച്ച് അതിൻ്റെ മുകളിൽ ഗ്രില്ല് വെച്ചിട്ടാണ് ചിക്കൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചിക്കനിലെ എണ്ണയെല്ലാം ആ പ്ലേറ്റിലേക്ക് വീഴും. ഇനിയിപ്പോൾ ഗ്രില്ലില്ലാത്തവർക്ക് ടിഷ്യൂ പേപ്പറിൽ വെച്ച് എണ്ണ വലിച്ചെടുത്താലും മതി. ഞാൻ മൈക്രോവേവിലെ ഗ്രില്ലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഈ ഡിഷ്. ഇനി നമുക്ക് ചിക്കൻ്റെ ഉൾവശം എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ, ചിക്കൻ്റെ ഉൾവശം വെള്ള കളറായിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെയാണ് KFCയിലെ ചിക്കനൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ കാണാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ബൈ ബൈ.